പ്രണയമായ നാളിൽ ഞാൻ ചന്ദ്രനെ നോക്കി ആസ്വദിച്ച നിഴലാണ് ഈ രാത്രികൾ. സ്വപ്നങ്ങൾ പരസ്പരം കൈമാറി ആകാശത്തോളം സ്വപ്നങ്ങൾ കെട്ടിപ്പണിതു. ഒന്നിച്ചു ചേർന്ന് ശിവനും പാർവതിയുമായി ജീവിതം മുന്നോട്ടു പോകാനാഗ്രഹിച്ച കമിതാക്കളായിരുന്നു ഞങ്ങൾ. കാണാതെ വിധിയാണെങ്കിലോ കൃഷ്ണനും രാധയുമാകാനുള്ള യോഗമായിരുന്നു. നിഴലുപോലെ നിന്നെ പ്രണയിച്ചപ്പോൾ പ്രണയത്തിൻ്റെ കാഠിന്യം, വിരഹത്തിൻ്റെ നോവും എത്രയാണെന്നറിഞ്ഞ നാളുകൾ ഒരുപാടുണ്ടായിരുന്നു. ഒരു കാലത്ത് സ്വപ്നം നെയ്യാനും ഭാവിയെക്കുറിച്ചുള്ള സുന്ദരമായ സ്വപ്നങ്ങൾ അലിയിക്കാൻ രാത്രി പകലാക്കി നാളുകൾ. ക്രൂരമാം വിധിയുടെ കൈകളാൽ വേർപിരിയുമ്പോൾ ആ രാത്രി തന്നെ തനിക്കുറക്കമില്ലാതാവുകയും ചെയ്തു. പ്രണയമല്ല ജീവിതമെന്ന് തിരിച്ചറിഞ്ഞ നാളുകൾ, വിരഹത്തിൻ്റെ നോവറിഞ്ഞ നാളുകൾ. പ്രണയിക്കുന്നോരോരുത്തരും വിരഹമെന്ന നെഗറ്റീവ് ഭാഗമുണ്ടെന്നോർത്തിടേണം. മനസ്സിനെ അത് പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടായിരിക്കണം. മദ്യത്തിനേക്കാൾ ലഹരിയും തേനിനേക്കാൾ മധുരമുള്ള പ്രണയമെന്ന കാലം ആസ്വദിക്കാൻ. വിരഹം എന്ന ഒരു ഞെട്ടലുണ്ട്. ജീവിതമെന്ന സത്യത്തിലേക്ക് ഓടുമ്പോൾ ഓർത്തിരിക്കാം, വേർപിരിഞ്ഞതുകൊണ്ട് ഒരിക്കലും പ്രണയം നഷ്ടമാവില്ല. ഒത്തുചേർന്നാലാണ് ജീവിതത്തിലെ പ്രണയം നഷ്ടമാവുക. കാണാത്ത വിധിയുടെ ക്രൂരമായ ലീലയിൽ പ്രണയികൾ പിരിയണമെങ്കിൽ വേർപിരിയണം. അതുൾക്കൊണ്ടുകൊണ്ട് നല്ലൊരു കുടുംബജീവിതത്തിലേക്ക് നയിക്കണം. സത്യസന്ധമായ ജീവിതം തുടരണം. അല്ലാതെ ഡിപ്രഷൻ അടിച്ച് ആത്മഹത്യയോ സമനില തെറ്റി സ്വന്തം ജീവിതം നശിപ്പിക്കുകയോ ചെയ്യരുത്. മനക്കരുത്തോടെ, മനസ്സിൻ്റെ ഊർജ്ജതയോടെ മുന്നോട്ടുള്ള ജീവിതം നയിക്കണം. പ്രണയിച്ച ദിനങ്ങളും തന്ന നല്ല ഓർമ്മകളും എന്നും ജീവിതത്തിൻ്റെ സുന്ദരമാം ഓർമ്മകളാക്കിക്കൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ പാർട്ട്ണറെ ചതിക്കാതെ, സ്വപ്നത്തിൽ പോലും ജീവിതമെന്ന സത്യത്തിലെ തൻ്റെ സഹയാത്രിയോട് നീതി പുലർത്തിക്കൊണ്ട് തന്നെ പഴയ ഓർമ്മകളിലെ സുന്ദരമായ ദിനങ്ങൾ അയവിറക്കി സത്യത്തോടെ ജീവിതം നയിക്കണം. ആത്മഹത്യയോ മനസമനില തെറ്റിയോ മദ്യവും കഞ്ചാവും അടിച്ചോ സമൂഹത്തിനും കുടുംബത്തിനും ബാധ്യതയാകാതെ നിറപുഞ്ചിരിയോടെ ആ വിരഹവും ഏറ്റെടുത്തുകൊണ്ട് നാം മുന്നോട്ട്. രാധേ രാധേ.